മത്സ്യ ഉൽപാദനത്തിലെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് സർക്കാരിന്റെ ശ്രമമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പയ്യന്നൂരിൽ ഫിഷറീസ് കോളേജിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മലബാറിലെ ജനങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമായിരുന്നു ഫിഷറീസ് കോളേജ് യാഥാർത്ഥ്യമാക്കുക എന്നത്. കേരള ഫിഷറീസ് സമുദ്രപഠന സർവകലാശാലയുടെ കീഴിൽ സംസ്ഥാനത്തെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജാണ് പയ്യന്നൂരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നാടിനാകെ അഭിമാനിക്കാവുന്ന നേട്ടമാണിത്. ആദ്യ ഫിഷറീസ് കോളേജ് സംസ്ഥാനത്ത് സ്ഥാപിതമായിട്ട് 44 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് പയ്യന്നൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. മത്സ്യകൃഷി മേഖലയിൽ മലബാർ ഇന്ന് അഭിമുഖീകരിക്കുന്ന പിന്നോക്കാവസ്ഥയ്ക്ക് ഇതോടെ വലിയ ഒരളവിൽ പരിഹാരമാകും എന്നതാണ് പ്രതീക്ഷ. ഫിഷറീസ് കോളേജ് പയ്യന്നൂരിൽ സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ ഭരണാനുമതി നൽകിയത് 2022 June 1 കോളേജിന് ഭരണാനുമതി നൽകി അധികം താമസമില്ലാതെ അധ്യാപക തസ്തികകളും സർക്കാർ അനുവദിച്ചതിനാൽ ഈ അധ്യയന വർഷം തന്നെ ക്ലാസുകൾ ആരംഭിക്കാൻ സാധിച്ചു. പയ്യന്നൂർ ഫിഷറീസ് കോളേജിലെ ആദ്യ BFSC ബാച്ചിലേക്ക് 40 കുട്ടികളാണ് അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ നീറ്റ് പ്രവേശന പരീക്ഷയിലൂടെ പ്രവേശനം നേടിയത്. ഇവരിൽ 8 കുട്ടികൾ മത്സ്യത്തൊഴിലാളികളുടെ മക്കളാണ്. എല്ലാ കോഴ്സുകളിലും 20% സീറ്റ് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പ്രത്യേകമായി സംവരണം കുഫോസിൽ ചെയ്തിരിക്കുന്നു. ഇവർക്ക് വിദ്യാഭ്യാസം പൂർണ്ണമായും സൗജന്യമാണ്. പ്രത്യേക പരിശീലന പരിപാടികൾ ഇവിടെ നൽകുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാടിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് സംഭാവന നൽകാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി ഈ കോളേജ് മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമ്മുടെ ദീർഘമായ കടലോരത്തെക്കുറിച്ച് നേരത്തെ പ്രസ്താവിക്കുന്നത് കേരളത്തിലെ ആ കടലോരത്തിൻ്റെ ഭാഗമായി തന്നെ 218,000 ചതുരശ്ര കിലോമീറ്റർ പ്രത്യേക സാമ്പത്തിക മേഖലയുമാണ്. കുഫോസിന്റെ പ്രോ ചാൻസലറും സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായ സജി ചെറിയാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുഫോസ് വൈസ് ചാൻസലർ ഡോക്ടർ റോസ്ലിൻ ജോർജ്, പയ്യന്നൂർ MLA TA മധുസൂദനൻ, കുഫോസ് രജിസ്ട്രാർ ഡോക്ടർ ദിനേശ് കൈപ്പള്ളി, രാജ്മോഹൻ ഉണ്ണിത്താൻ MP, കുഫോസ് ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളും MLA മാരുമായ KV സുമേഷ്, ET ടൈസൺ മാസ്റ്റർ, ജില്ലാ കലക്ടർ എസ് ചന്ദ്രശേഖർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ, നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.